വയലാറിൻ്റെ സർഗസംഗീതം എന്ന കവിതാ സമാഹാരത്തിലെ രാവണപുത്രി എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടി കുഴച്ചു രണാങ്കണം രക്തമൊഴുകി തളം കെട്ടി നിന്ന മണ്ണത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ ധൂമിലെ സംഗ്രഹ സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തന്നെ മരണം മണം പിടിക്കും പോലെ തന്നെ നടന്നു പടകുടീരങ്ങളിൽ ആ യുദ്ധഭൂമിയിൽ നിലംപതിച്ചു രാമസായകമേറ്റു തളർന്നു ലങ്കേശ്വരൻ കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പോയും മനസ്സിൽ കയങ്ങളിൽ മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തിവിഴങ്ങും ശിരോമണ്ഡലങ്ങളിൽ അപ്പോഴും രാവണനെന്നുള്ളിലൊരാ അന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാ മൈഥിലേ. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലേ. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മതാലസേവനം അന്നാദ്യമെത്തി പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പോരാമലരിനെ അന്നാക്രമിച്ചു തളച്ചിടാനാവാത്ത തന്നഭിലാഷം അജഗതം മാതിരി. കാറ്റിൻ്റെ കയ്യിലിരുന്നു പകച്ചുപോയി കാട്ടിലമരക്കിങ്ങിണി ചില്ലകൾ സന്ധ്യയ്ക്ക് പുഷ്പകിരീടവുമായി നിന്നു വന്ധ്യശൃംഗത്തിൻ മുഖമരണാഭമായി താമരവള്ളി കടിഞ്ഞൂലു പറ്റരാശാമ അനാദര തടാകങ്ങളിൽ തങ്കക്കസവുടയാടയുമായി ചെന്നു മുങ്ങിക്കുളിച്ചു ചരമാർക്കരശ്മികർ. ഇന്നലത്തെ പോലെ ഓർമ്മിച്ചു രാവണനെന്ന് നടന്ന മതോന്മാദവേളികൾ. അന്നവളഗ്രപ്രതാപ പ്രതികാരവന്യായി നിന്നു തൻ മുൻപിൽ ജലിച്ചടങ്ങിയിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരാശാപമോർത്തു നടുങ്ങിയ ദശാനനൻ. രക്തഭണങ്ങൾ വിതർത്തുലഞ്ഞാടുന്ന മൃത്യുവെന്തേരിലാക്രൂതശാവോക്തികൾ എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമാ നീ മരിക്കും നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ.